അഡൽട്ട് വെബ് സീരീസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി യെസ്മയിൽ നിന്ന് പുതിയൊരു വെബ് സീരീസ് കൂടി വരാൻ പോവുകയാണ്. ഏതാണ് വെബ് സീരീസ് എന്ന് നോക്കുകയാണെങ്കിൽ ഇത് സൗണ്ട് ഓഫ് ദി ഫോറസ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ വെബ് സീരീസ് ആണ്. ഇപ്പോൾ ഈ വെബ് സീരീസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പാൽപായസ് എന്ന് പറയുന്ന വെബ് സീരീസ് വഴി ഫേമസ് ആയി പോയ ഖദീജയാണ് ഈ ഒരു വെബ് സീരീസിൽ നായികയായിട്ട് വരുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് പോസ്റ്ററൊക്കെ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ടായത്. രശ്മി ദീപ് തന്നെയാണ് ഈ ഒരു വെബ് സീരീസും ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വെബ് സീരീസ് എന്നാണ് യെസ്മയിൽ റിലീസ് ചെയ്യാൻ പോകുന്നത് നോക്കുകയാണെങ്കിൽ വരുന്നത് ഡിസംബർ 7 തീയതിയാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അവർ കൺഫേം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ 7 തീയതി നമുക്ക് യെസ്മയുടെ OTT പ്ലാറ്റ്ഫോം വഴി ദി സൗണ്ട് ഓഫ് ദി ഫോറസ്റ്റ് എന്ന് പറയുന്ന വെബ് സീരീസും കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് അഡൽട്ട് വെബ് സീരീസ് ഇഷ്ടപ്പെടുന്നവർ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ ഒരു വെബ് സീരീസിനായിട്ട് കാത്തിരിക്കുന്നത്. കാരണം എന്ന് നോക്കുകയാണെങ്കിൽ യെസ്മയുടേതായിട്ട് ഇതുവരെ പുറത്തു വന്നിരുന്ന ഏറ്റവും മികച്ച ഒരു എപ്പിസോഡായിരുന്നു പാൽപായസം എന്ന് പറയുന്ന വെബ് സീരീസ്. അതിന്റെ ആക്ട്രസ് തന്നെ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന ഒരു എപ്പിസോഡിന് വേണ്ടി എല്ലാവരും പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും കാത്തിരിപ്പിന് വിരാമം ഇട്ടുണ്ട്. ഡിസംബർ 7 തീയതി യെസ്മ എന്ന് പറയുന്ന OTT പ്ലാറ്റ്ഫോമിൽ നിന്നായിട്ട് ദി സൗണ്ട് ഓഫ് ദി ഫോറസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു വെബ് സീരീസ് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് യെസ്മയുടെ ഈ ഒരു വെബ് സീരീസിന് വേണ്ടി കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലത്തെ OTT അപ്ഡേറ്റ്സും മറ്റ് മൂവി അപ്ഡേറ്റ്സുകളും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.